നമസ്കാരം. ചൈതന്യത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് എങ്ങനെയാണ് നോക്കാം. ഈ ആഴ്ചത്തെ അശ്വതി ഭരണി കാർത്തികക്കാലം ഉൾപ്പെടുന്ന മേടം രാശി ഈശ്വരാധീനം അനുകൂലം തന്നെയാണ്. ചില വൈതരണികൾ, പ്രതിബന്ധങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തെ പല സമയത്തും വലയ്ക്കാറുണ്ട്. ചില ആൾക്കാർക്ക് സഹായിച്ചിട്ട് ജാമ്യം നിന്നിട്ട് നമ്മൾ ചീത്തപ്പേരുണ്ടാകുന്ന അവസ്ഥ, സമാധാനം പറയേണ്ട അവസ്ഥ, ചില ബാങ്കിൽ ഇടപാടുകൾ സ്മൂത്തായിട്ട് പോവാത്തതിൻ്റെ ബുദ്ധിമുട്ട്, പ്രതീക്ഷിക്കുന്ന പൈസ വരാത്തത്, കുറി ചിട്ടി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അത് സാമ്പത്തികം അല്ലാതെയുള്ള ചില പ്രശ്നങ്ങൾ, യാത്രകൾ പോകാൻ പറ്റാത്തത്, ചില ബന്ധുക്കളുടെ തെറ്റിദ്ധാരണ നീക്കാൻ പറ്റാത്തത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ബന്ധുക്കളുടെ പറയാതിരിക്കുന്നതാണ് ഭേദം. പല സമയത്തും മനസാവാച കർമ്മണ നമ്മളറിയാത്ത കാര്യങ്ങൾ ആരോപണം കേൾക്കേണ്ടി. ഓ, അവർക്കിപ്പം നമ്മളെയൊന്നും വേണ്ട, ഒരു വലിയ ഇതായി പോയില്ലേ. ഓ, അവളുടെ ഭാവവും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മൾ മനസാവാച അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു ഒറ്റപ്പെടുത്തലും പുറത്തിരിഞ്ഞ് നിൽക്കലും നമ്മളെ വേദനിപ്പിക്കാറുണ്ട്. ഇത് അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്നതല്ല, സാഹചര്യങ്ങളിൽ കൂടി നമ്മൾ പെട്ടുപോകുന്നതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും അധികരിച്ച് നിൽക്കുന്ന സമയമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചത്. തൊഴിൽ മേഖലയിൽ അതനുസരിച്ച് വേട്ടയാടപ്പെടും, ഒറ്റപ്പെടുത്തപ്പെടും, ചവിട്ടിത്തേക്കപ്പെടും. കളഞ്ഞിട്ട് പോകണോ വേണ്ടിയെന്ന് തോന്നി, നിവർത്തിയില്ല. അപ്പം ഇതിനെ നമ്മൾ മനസ്ഥൈര്യത്തോടുകൂടി നീങ്ങുക, മുന്നോട്ട് പോയതിൽ പറ്റും. ഇവിടെ മഹാത്രിപുരസുന്ദരി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമാണ്. ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം സരസ്വതി കവചിത മന്ത്രം ധരിക്കുന്ന നല്ല ഓർമ്മശക്തി, കോൺഫിഡൻസ്, എക്സാം ടൈമിൽ കൺഫ്യൂഷൻ വരാൻ പാടില്ല, എല്ലാം ബൈ ഹാർട്ടാണ്. പക്ഷേ റിസൾട്ട് വരുമ്പോഴത്തേക്ക് പ്രതീക്ഷിക്കുന്ന എത്തുന്നില്ല. എന്ത് ചെയ്യും? ഇവിടെ സരസ്വതി കടാക്ഷം, ഭഗവതിയുടെ അനുഗ്രഹം വേണം. വിദ്യാ രാജരാജേശ്വരി യന്ത്രം അല്ലെങ്കിൽ വിദ്യാ സരസ്വതി യന്ത്രം ധരിക്കുന്നത് നല്ല റിസൾട്ട് നമുക്ക് നെക്സ്റ്റ് നേടിയെടുക്കാൻ പറ്റും. കാർത്തിക മുക്കാൽ രോഹിണി മകേരത്തിന് ഇടവരാശി, ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം പല പ്രപ്പോസലുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കല്യാണം നടക്കണേയില്ല. നമ്മുടെ കൂടെ ഉള്ള എല്ലാവരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞ് കുട്ടികളായി, എന്തായത്? ഇയാൾക്ക് കല്യാണം ആലോചിക്കുന്നില്ലേ? മറുപടി പറഞ്ഞ് തളർന്നു. പൊരുത്തമുണ്ട്, കണ്ടിഷ്ടപ്പെട്ടു, സംസാരിച്ചിഷ്ടപ്പെട്ടു, എല്ലാം ഓക്കെ. പക്ഷേ എന്തോ തടസ്സം. അപ്പം വിവാഹ തടസ്സം എന്ന് പറയുന്നത് ആരുടെയും കുറ്റം കൊണ്ടല്ല, ചില സാഹചര്യങ്ങളിൽ അത് നീണ്ടുപോകുന്നു എന്ന് നമുക്ക് അനുമാനിക്കാമെങ്കിലും അതിനെ ഒരു ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം ഈ മൂന്ന് മാസത്തിനകത്ത് കാര്യങ്ങൾ മാറി അനുകൂലമായിട്ട് നടക്കാനുള്ള യോഗം. ഇതിന് ശ്രീ പാർവതി സ്വയംവര ചക്രം, അത് സ്വയംവര മന്ത്രം പലതരത്തിലുണ്ട്, 108 തരത്തിലുണ്ടെന്നുള്ള, 108 സ്വയംവര ആചാരങ്ങളുണ്ടെന്നാണ് പറയുന്നത് പുരാണങ്ങളിലും കീഴ്വഴക്കങ്ങളിലും. രുക്മിണി സ്വയംവരം, നളദേമന്തി സ്വയംവരം, പാർവതി സ്വയംവരം, ലക്ഷ്മി സ്വയംവരം, സീതാ സ്വയംവരം, ഇങ്ങനെ ഓരോ തരത്തിലുള്ള ഓരോന്നിനും ഓരോ തരത്തിലുള്ള കഥകളും അടിസ്ഥാനങ്ങളും പുരാണങ്ങളും ഉണ്ടെന്നാണ്. ഈ ഇടവൻ രാശിക്കാരെ സംബന്ധം പാർവതി സ്വയംവര ചക്രം വെച്ച് 11 ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടതാണ് ഉചിതം. ഈ 11 ദിവസം ചെയ്യുമ്പോഴത്തേക്ക് ശരിയായിട്ടുള്ള പ്രപ്പോസൽ വരികയും ഉറക്കുകയും ചെയ്യും. നല്ല ഭർത്താവിനെ, നല്ല ഭാര്യയെ, നല്ല പാർട്ട്ണറെ കണ്ടെത്തി അത് ഉറക്കാൻ പറ്റും. ഈശ്വരാധീനത്താൽ അനുകൂലമാണ്. മകേരത്തിലെ തിരുവാതിര പുണർത്തി മുക്കാൽ മിഥുനരാശി, മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം കുറച്ച് പ്രശ്നമാണ്. കോൺട്രാക്ട് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് എഞ്ചിനീയറിംഗ് വർക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, വ്യാവസായികപരമായിട്ടുള്ള കാര്യങ്ങൾ, ചലഞ്ചസ് അടിക്കടിക്കുണ്ടായിക്കൊണ്ടേ, കൂടെ നിൽക്കുന്നവർ പോവും, പ്രശ്നങ്ങളാവും, കേസ്, വഴക്ക്, മറ്റു കാര്യങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ.
പക്ഷേ രണ്ട് മൂന്ന് നല്ല പ്രോജക്റ്റുകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അത് കിട്ടിയാൽ കാര്യങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകും. പക്ഷേ ആ തടസ്സം മാറണം. മഹാസുദർശന ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നെയ്വിളക്ക് കത്തിക്കാം, അല്ലെങ്കിൽ ഓഫീസിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കാം. സ്വന്തം സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ചെയ്യാം. മാറ്റം ഉണ്ടാകും. 41 ദിവസം മഹാസുദർശന ചക്രം യന്ത്രം അതിൻ്റെ മുമ്പിൽ നെയ്വിളക്ക് കത്തിക്കാം. മാറ്റം ഉണ്ടാകും. പുണർത്തേക്കാൽ പോയ മാലിന്യം കർക്കിടകരാശി. കർക്കിടകരാശി എന്ന് പറഞ്ഞു സർവീസ് മേഖലയിൽ നിൽക്കുന്നവരെ സമയത്തോളം വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമ്മളറിയാതെ പുറത്തേക്കുള്ള വാതിലിലേക്ക് പൊക്കുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. നല്ല സ്ഥാപനത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സ്, നല്ല വക്കീലായിട്ട് നല്ല ഫേമിൻ്റെ കൂടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റ്സ്, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ട്, ഇങ്ങനെ സ്വയം പഠന വിജയം കൊണ്ട് നേടിയെടുത്ത ആർജവത്വം മറ്റുള്ളവർക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ അവരവരുടെ മേഖലയിൽ സക്സസ്ഫുള്ളായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചോളം 3-3.5 മാസം വളരെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പേര് ചീത്തയാവാനും നമ്മൾ അറിയാതെ അകത്താകുന്ന, എന്തിന് ന്യൂസ് ചാനലോ ന്യൂസ് പേപ്പറിലോ വരെ വരാനുള്ള പേര് ദോഷം, അപവാദം വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അതിനെ മറികടക്കാൻ പറ്റും. ഇവിടെ വ്രതശുദ്ധിയോടുകൂടി 11 ദിവസം ശിവക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തി ദീപാരാധന തുടങ്ങും. ഏതെങ്കിലും ദീപാരം, ഉഷദീപാരാധനയോ ഉച്ചദീപാരാധനയോ അത്താഴപൂജയുടെ ദീപാരാധനയോ സന്ധ്യാദീപാരാധന എന്തായാലും നമ്മുടെ സൗകര്യം. 11 ദിവസം ദീപാരാധന തൊഴുത്, 11-ാമത്തെ ദിവസം ഭഗവാൻ അർച്ചനയോ തട്ടപൂജയോ നിവേദ്യപൂജയോ ചെയ്യുന്നത് ഉചിതമാണ്. ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. അതിൻ്റെ ആവശ്യമുണ്ട്. പുണർത്തിക്കാൽ പൂയമായാലും കർക്കിടകരാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു രണ്ട് പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കവും കാര്യങ്ങളും ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈവിട്ടു പോകും. ജാമ്യവും മറ്റു കാര്യം നിന്നാലും നമ്മൾ പെട്ടുപോകുന്ന അവസ്ഥയാണ്. വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്രദമാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അനുകൂല സ്ഥിതിയുണ്ട്. അതിൽ ചിലരെ അയാളെ വിശ്വസിച്ച് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഇനി അവർ നമ്മളെയും കൂടെ കുഴിയിലാക്കും എന്നുള്ളത് സത്യമാണ്. പ്രത്യേകിച്ച് കുടുംബക്ഷേമത്തിൻ്റെ കാര്യത്തിൽ ഒരു വിശ്വാസ്യതയും താല്പര്യവും നമ്മൾ കാണിച്ച് സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്നതാണ് ബുദ്ധി. ഇല്ലെങ്കിൽ അത് വർഷങ്ങളോടെ എടുക്കും. നമ്മുടെ കുട്ടികൾക്ക് പോലും അനുഭവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ. അത് വരാൻ പാടില്ല. മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ ചില ബന്ധങ്ങൾ കട്ടായിപ്പോകുന്ന അവസ്ഥയുണ്ട്. ഇത്രയും നാൾ നിന്നിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥ. ഐ ടി മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം വെല്ലുവിളികളുണ്ടാവും. പ്രൈവറ്റ് ഫേമിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ചലഞ്ചസ് ഉണ്ടാവും. പെട്ടെന്നായിരിക്കും നമുക്ക് പുറത്തേക്കുള്ള വാതിൽ തുറന്ന് വെളിയിറങ്ങേണ്ടി വരുന്ന അവസ്ഥ. പക്ഷേ ഇവിടെ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി രണ്ട് ഇതിനെക്കാട്ടിയും ബെറ്ററായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഉണ്ടാകുന്ന മാനസിക സംഘർഷം അതിനെ തരണം ചെയ്യാനുള്ള ശക്തി കിട്ടിയേ പറ്റൂ. അശ്വാരൂഢ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കാൻ സാധിച്ചാൽ വളരെ നല്ലത്, വളരെ നല്ല മാറ്റം ഉണ്ടാകും. സന്താനഭാഗ്യത്തിൽ തടസ്സം കാണുന്നവരെ സംബന്ധിച്ചോളം പല ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം പരാജയപ്പെട്ട് ഒരു പുത്രഭാഗ്യം അല്ലെങ്കിൽ ഒരു കുഞ്ഞിക്കാൽ. ഇവിടെ ഭാഗ്യസൂക്ത ഹോമം ചെയ്ത് സംവാദം സേവിക്കുക. എല്ലാവരുടെയും സ്വപ്നം ഒരു നല്ല യോഗം, സന്താനയോഗം നമുക്ക് ഈ വർഷം തന്നെ പോസിറ്റീവ് റിസൾട്ട് വരും. ഭാഗ്യസൂക്ത ഹോമം ചെയ്യും. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. ഈശ്വരാധീനത്താൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും പലതരത്തിൽ വരും. സ്വന്തക്കാർ വഴിയുള്ള ചില പ്രശ്നങ്ങൾ നമ്മളെയും കൂടെ പേരുദോഷവും ചീത്തപ്പെടും. കാരണം അവിടെ എന്ത് ചെയ്യുന്നു ആരെന്ത് ചെയ്യുന്നു എന്നാണ് അവരുടെ നോട്ടം. പരിസരത്തുള്ള ശത്രുദോഷമുണ്ട്. കാരണം സ്വന്തം കാര്യം മാറ്റിവെച്ച് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ മറക്കും, വന്ന വഴി മറക്കും എന്നുള്ളത്. ഇവിടെ നമ്മൾ അപരാധിയാകുന്ന അവസ്ഥ. ആ വക പ്രശ്നങ്ങൾ നേരിടുക, മുന്നോട്ട് പോകുക നമ്മുടെ ആവശ്യമാണ്. ഇവിടെ
വിഷ്ണു ക്ഷേത്രത്തിൽ മൂന്ന് വ്യാഴാഴ്ച സഹസ്രനാമ അർച്ചന നടത്തി പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നത് ഉചിതമാണ്. ഈ വക പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടങ്ങളും കോട്ടങ്ങളും ഒരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ചിത്തിരത്തര ചോതി വിഷാദത്തി മുക്കാൽ തുലാം രാശി. ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ നാല് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് വരുന്ന മേടം വരെ അത് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ, അതിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കാര്യമൊന്നും, പ്ലസ് ടു വരെ എന്നുള്ള കാര്യം പറയാം. ആദ്യം മൊബൈൽ ഇന്ന് കണ്ണെടുക്കാത്തതിന്. മൊബൈൽ ഒരു അരമണിക്കൂർ വാങ്ങിച്ചു വെച്ചാൽ എന്തോ വലിയ ടെൻഷനെന്നോ അവരുടെ ശ്വാസം മുട്ടൽ പോലെ ഈ കുട്ടികൾ കാണിക്കുന്നത് കാണാം. മൊബൈൽ അവരുടെ ഒരു കണ്ണായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. ഒരു കണ്ണടച്ചാൽ എത്ര ബുദ്ധിമുട്ടാണ്, അത്രയും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ് മറ്റു കാര്യങ്ങൾ കൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കാമെങ്കിലും, ഇതിലെ ഗെയിം മറ്റ് കാര്യങ്ങൾ, അതിൽ നിന്ന് വരുന്ന ഓരോ ആകാംക്ഷ കാര്യങ്ങൾ അതിലേക്ക് അഡിക്റ്റായിരിക്കുന്ന അവസ്ഥയാണ്. അത് മാറണം. മാനുവലായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം കണ്ടെത്തണമെന്നുള്ളതാണ്. എല്ലാം ഗൂഗിൾ സെർച്ച് ചെയ്ത് കിട്ടുക എന്നുള്ള എളുപ്പ വഴി അല്ലല്ലോ ഇവിടെ മുഖ്യം. മാനുവലായിട്ടുള്ള കീഴ്വഴക്കമായിട്ട് ചെയ്യും. അതിനെ സ്നേഹപൂർവം അതിനുള്ള വഴി ഉണ്ടാക്കുക എന്നുള്ളതാണ്. വാശി, ശകാരം, നിർദ്ദേശം, അടിച്ചേൽപ്പിക്കൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്ന സമയമല്ല. ഞാൻ പഠിച്ചോളാം, എനിക്കറിയാം, നാളെ ആകട്ടെ എന്ന് പറയാൻ പറ്റും. പക്ഷെ അതങ്ങനെയല്ല. ആ തരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ആർജവത്വമുണ്ടാകണം. സാരസ്വത അരിഷ്ടം ജപിച്ച് 11 ദിവസം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഗുരുത്വം, പക്വത, എല്ലാ കാര്യത്തിലേക്കും ശ്രദ്ധ, ഉത്സാഹം, ഇത് അവർക്കുണ്ടാകും. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികളെ സമയത്തോളം കോൺഫിഡൻസ് ഇല്ലായ്മ, കൺഫ്യൂഷൻ വരും. അതിൽ പോകണം, ബാംഗ്ലൂർ പോകണോ, യു കെയിൽ പോകണോ, എറണാകുളത്ത് പോകണോ, ഇന്ന കോഴ്സ് എടുക്കണോ, ഇന്ന കോഴ്സ്. ഓരോ ഫ്രണ്ട്സും ഓരോ രീതിയിൽ വലിച്ചുകൊണ്ടിരിക്കും, നമ്മളതിൻ്റെ പുറകെ പൊയ്ക്കൊണ്ടിരിക്കും. വീട്ടുകാർക്കാണെങ്കിൽ തലവേദനയാണ്. ഇവളുടെ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല, ഇവനത് എന്ത് ഭാവിച്ചായിരിക്കും. കുറ്റം അതല്ല, ആ കൺഫ്യൂഷൻ പീരീഡായിപ്പോൾ. നമ്മുടെ കാര്യം മറ്റുള്ളവർ തീരുമാനിക്കും, നമ്മൾ ചെയ്യണമെന്നുണ്ട്. ആ ഡെസ്റ്റിനി ഡ്രീം നമുക്കുണ്ടായി പറ്റൂ. മെച്യൂരിറ്റിയിലേക്ക് വരുന്ന കുട്ടികളാണ്. പ്ലസ് ടു മുതൽ ഡിഗ്രി, പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ പോവേണ്ട ചില കാര്യങ്ങളിലേക്ക്. ഇതിനെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ടി വ്രതം അമ്മമാരെടുത്താൽ വളരെ ഗുണപ്പെടും. ഷഷ്ടി വ്രതം എടുത്താലും മതി. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ മക്കൾക്ക് കുടുംബത്തിന് വന്നിട്ടുള്ള പ്രയാസങ്ങൾ മാറാൻ പണ്ടേ ചെയ്തിട്ടുള്ള ഷഷ്ടി വ്രതം വളരെ വിശേഷം. അതോടൊപ്പം സനൽകുമാര കവചിത യന്ത്രം ദേഹരക്ഷയുടെ തിരിക്കുന്നതും ഉചിതമാണ്. പ്രത്യേകിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അനുകൂലമായിട്ടും. ചില ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടുക, ചില അഫെയർ മൊബൈൽ വിളിച്ച് എടുക്കാത്തതിൻ്റെ അവസ്ഥയൊക്കെ ടെൻഷനും ദേഷ്യവും വാശിയും മറ്റുള്ള കാര്യത്തിൽ കാണിക്കുന്നു. ഇതാണ് കാരണം. അവരെ ആർജവത്വവും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാതെ നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിൽ നിന്ന് നമ്മൾ തിരിച്ചു വന്ന് മുന്നോട്ട് പോകണം. സനൽകുമാര കവചിത യന്ത്രം ദേഹരക്ഷയുടെ തിരിക്കുന്നത് വളരെ വിശേഷം. വിശാഖത്തിൽ കൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചികരാശിക്കല്ലത് പ്രത്യേകിച്ച് ആൾ ശുദ്ധ മനസ്സാണ്, പക്ഷെ ഭയങ്കര ദേഷ്യവും ടെൻഷനും. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ, അത് 20-21 വയസ്സ് വരെ നിൽക്കുന്ന ആൺകുട്ടികളെ സംബന്ധിച്ചോളം സ്വയം പ്രേരക പ്രേരണ ശക്തികൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. എത്ര മുഖം കഴിയാലും ഇന്നതിട്ടാലും മറ്റത് ചെയ്യണോ മറച്ച് ചെയ്യണോ, മുടി അങ്ങനെ ഇരിക്കുന്നു, മുടി സ്പൈക്ക് ചെയ്യണോ, കാത് കുത്തണോ, ടാറ്റു കുത്തണോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. സ്വന്തം ബോഡിയെ പറ്റുള്ള ആകാംക്ഷ അത് വേണം, പക്ഷെ അധികമാകാൻ പാടില്ല. ജിമ്മിൽ പോകണോ, കരോട്ടയ്ക്ക് പോകണോ, മറ്റത് പോകണോ, മറിച്ചത് പോകണം, ബൈക്ക് അതെടുത്താൽ കൊള്ളാം, കാറെടുത്തെടുത്താൽ കൊള്ളാം, ഇതാണ് ഞാൻ. അപ്പോൾ നമ്മുടെ പ്രധാന പന്ഥാവ് വിദ്യാ വിജയം എന്നുള്ളത് ഇതെല്ലാം മാറ്റിവെക്കും. അത് വരാൻ പാടില്ല, കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. പലരും സക്സസ്ഫുള്ളായിട്ട് പോകുമ്പോൾ
തീരെ താഴെ ലെവലിൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് തന്നെയാണ് നഷ്ടവും ദോഷവും ദുഃഖവും ഉണ്ടാക്കുന്നത്. ഇവിടെ ഭാഗ്യസൂക്ത യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കാം. ഇതൊന്നും വേണ്ട എന്നുള്ളതല്ല, മൊബൈൽ വേണം, ബൈക്ക് വേണം, കമ്പ്യൂട്ടർ വേണം, എല്ലാം വേണം. പക്ഷേ നമ്മുടെ പക്വത അതിലേക്ക് പഠനകാര്യത്തിലേക്ക് കാണിച്ചേ പറ്റൂ. അതിനി ഉപദേശിക്കാനും വഴക്ക് പറയാനും അടിതരാനൊന്നും ഉള്ള കാലമല്ല. നമ്മൾ അറിഞ്ഞ് ചെയ്തേ പറ്റൂ. മഹാഭാഗ്യസൂക്ത യന്ത്രം ഈശ്വരാധീനത്തിന് വേണ്ടി ധരിച്ചു കഴിഞ്ഞാൽ ആ കടാക്ഷം കൂടി നമുക്ക് മുന്നോട്ട് പോകാനുള്ള സബ്മിഷനായിട്ട് നമുക്ക് നേടിയെടുത്ത് പോകാൻ പറ്റും. മൂലം പുരാട ഉത്തരത്തിക്കാൽ ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ ശകാരങ്ങൾ കേൾക്കേണ്ടി ഷൗട്ട് ചാവിട്ടിത്തേക്കുന്ന അവസ്ഥ മറ്റുള്ളവർ ചെയ്ത് നമ്മുടെ തലയിലായാലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് തൽക്കാലം ക്ഷമിച്ച് സഹിച്ച് പിടിച്ചു നിന്നേ പറ്റൂ. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, സ്ഥാപനം മാറുക, വർക്ക് മാറുക, പ്രോജക്റ്റ് മാറുക, വിദേശത്ത് പോവുക, വിദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം വേറെ ഓപ്പർച്യൂണിറ്റിയിൽ പോവുക, ആ സാഹചര്യത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസത്തിൽ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. വാഹനം ചേഞ്ച് ചെയ്യണമെങ്കിൽ അനുകൂല സമയമാണ്. പ്രോപ്പർട്ടി സംബന്ധമായുള്ള ഡീലിങ്സ് മുടങ്ങി നിൽക്കുന്നവർക്ക്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. പടപടാവുന്ന കാര്യങ്ങൾ നടക്കും. അതോടൊപ്പം ചില ഭാഗത്തു നിന്ന് എതിർപ്പുകളും താല്പര്യക്കുറവൊക്കെ വരും നേരിട്ട്. അശ്വാരൂഢ യന്ത്രം ദേഹരക്ഷയുടെ ധരിക്കുന്നതും 8 ശനിയാഴ്ച നീരാഞ്ജനം ശാസ്താവിന് അയ്യപ്പന് ചെയ്യുന്നതും വളരെ വിശേഷമാണ്. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര. മകരരാശി ഈശ്വരാധീനം അനുകൂലമാണ്. ഇവിടെ പ്രത്യേകിച്ച് 3 കാര്യങ്ങൾ, അതിൽ തിരുവാതിര, തൃക്കേട്ട, തിരുവോണം, തൃക്കാർത്തിക, ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പ്രപ്പോസലുകൾ, വിവാഹ പ്രപ്പോസലുകൾ വരുന്നെങ്കിൽ അത് പാപസാമ്യവും ഘടനയും യോജിക്കാത്ത രീതിയിലാണെങ്കിൽ നടത്താൻ പാടില്ല. സന്താനഭാഗ്യം വളരെ വളരെ ഡിലേ ആയിപ്പോവും. അതോടൊപ്പം സാമ്പത്തിക ഭദ്രതയും തകർന്നു പോകും. തൃക്കേട്ട, തിരുവാതിര, തിരുവോണം, തൃക്കാർത്തിക ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചു. 2 കാര്യം, എക്സാം ടൈമിൽ, പ്രത്യേകിച്ച് +2 മുതൽ അങ്ങോട്ട് നിൽക്കുന്ന എക്സാം ടൈമിൽ ടെൻഷൻ മറവി, എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ ഉള്ളവരെ സംബന്ധിച്ചു വിദ്യ സരസ്വതാരിഷ്ടം ജപിച്ച് കഴിക്കേണ്ടത് ആവശ്യമായിട്ടുള്ള സമയം. അറിയാമെന്നുള്ള കാര്യം നമുക്ക് എഴുതാൻ പറ്റിയില്ല, പിന്നെ റിസൾട്ട് എങ്ങനെ വരും? സമയവും സാഹചര്യവും ഓർമ്മയും നമുക്ക് അനുകൂലമായി പറ്റും. വിദ്യ സാരസ്വത അരിഷ്ടം 11 കഴിക്കുക. അതിൻ്റേതായിട്ടുള്ള മാറ്റവും മനസ്സിലെ സാന്നിധ്യവും ഉയർച്ചയും തെളിച്ചവും നമുക്ക് നേടിയെടുത്ത് വിജയിക്കാൻ പറ്റും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഈശ്വരാധീനം അനുകൂലം തന്നെയാണ്. ഇതിൽ 2 കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പോകണം. കാരണം പിതൃദോഷങ്ങൾ വന്നിരിക്കും. ആഗ്രഹം നിവർത്തി വരാതെ ദുർമൃതിപ്പെട്ട 2 ശാപപാപ ബന്ധനാത്മാക്കളുടെ പോക്ക് വരവ് ദൃഷ്ടി എന്നെ മറന്നോ എന്ന് ചോദിക്കുന്ന അവസ്ഥ മാറണം. അതൊരു കന്യാവിൻ്റെ, കുഞ്ഞിൻ്റെ ഉണ്ട്, അമ്മ വഴിയുണ്ട്, അച്ഛൻ വഴിയുണ്ട്, അതോടൊപ്പം മുതിർന്ന ആളിൻ്റെ ഉണ്ട്. അത് വളരെ പഴക്കമുള്ളതായിരിക്കാം, ചിലപ്പോൾ നമ്മളതിൽ തെറ്റുകാരല്ല. പക്ഷേ ആ ആത്മാവിൻ്റെ നെഗറ്റീവായിട്ടുള്ള പോക്ക് വരവ് ദോഷകരമായിട്ട് മറ്റാർക്കും ബാധിക്കാൻ പാടില്ല. ഈ മുതിർന്ന ആളെന്ന് പറയുമ്പോൾ അത് സൂയിസൈഡ് ചെയ്തോ, വെള്ളത്തിൽ വീണതോ, വണ്ടി അടിച്ചതോ, കാലം എത്താതെ മരിച്ചതോ എന്തായിരിക്കും? അത് വർക്കലയിലോ തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുനാവായിലോ രാമേശ്വരത്തോ കൊണ്ടുപോയി അവർ ചെയ്യേണ്ടത് തൃപ്തിയാവാത്തതിൻ്റെ അവസ്ഥയാണ് എന്നെ മറന്നുള്ളത്. അപ്പോൾ ഇതിന് പ്രായച്ചിത്തം ചെയ്യണമെന്നുള്ള ലക്ഷ്മീനാരായണ പൂജയും തിലഹോമവും ചെയ്ത് ചതുർബാഹുവിലും ലക്ഷ്മീനാരായണത്തിലും തന്നെ ശുദ്ധി ചെയ്ത് ത്രിഭാവുക സമർപ്പണം നടത്തണം. ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക, വിഷ്ണുക്ഷേത്രത്തിൽ സമർപ്പിക്കുക, പിതൃ സാന്നിധ്യത്തിലേക്ക് സമർപ്പിക്കുക.
കൈലാസം, വൈകുണ്ഠം, ബ്രഹ്മലോകം, അത് മൂന്നും ജ്ഞാതാജ്ഞാത സങ്കല്പങ്ങളെ സങ്കല്പിച്ച് അഖില പിതൃസങ്കല്പങ്ങൾ സങ്കല്പിച്ച് ചെയ്യുന്നു. അവിടെ മുക്തി, മോക്ഷം, സായുജ്യം, ഇത് മൂന്ന് ഒന്നാണെങ്കിലും മൂന്ന് പാദത്തിലേക്കാണ് ചെന്ന് ചേരേണ്ടത്. നമുക്കോ വരുന്ന തലമുറയ്ക്കോ പിന്നെ ആവക ശാപപാപങ്ങൾ ബാധിക്കില്ല. പൂരുട്ടാതി കാലെന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ രണ്ട് ഭാവങ്ങളുണ്ട്, മീനരാശി, കുംഭരാശി. ഇപ്പം ഇവിടെ കുംഭരാശിയുടെ കാര്യത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് തവണ സർപ്പത്തിനെ തല്ലിക്കുന്ന ദോഷം മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കുടുംബപരമായിട്ട്. നമ്മൾ ചെയ്യണമെന്നില്ല, മറ്റുള്ളവർ ചെയ്താലും നമുക്കതിൻ്റെ ദോഷമുണ്ടാവും. അപ്പം നാഗോപചാരം, ആയില്യപൂജ, സർപ്പപ്രീതി, അതും കൂടെ ചെയ്ത് ആ ദോഷങ്ങളും അകറ്റേണ്ടത് ആവശ്യം. പുരുട്ടാതികാല ഉത്രട്ടാതി രേവതി മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. മുതൽ വീട് മാറണോ വേണ്ടോ എന്ന് തോന്നുന്നു. ഇവിടെ നിന്നുകൊണ്ട് ഒരു ശരിയല്ല, ഒരു എഴുന്നേറ്റയില്ല, ഒരു സ്വസ്ഥതയില്ല, വീട് മാറിയേ പറ്റൂ. ഉടനടി മാറേണ്ട കാര്യമില്ല, അത്യാവശ്യമില്ല. പക്ഷേ മേഡം 10 കഴിഞ്ഞാൽ നല്ല ഗൃഹയോഗം ഉണ്ടെങ്കിൽ മാറണം. ഈ വീട്ടിനകത്തുള്ള നെഗറ്റീവാണ് മാറേണ്ടത്, നമ്മളല്ല മാറേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബിസിനസ് മേഖലയിൽ പുതുതായുള്ള പ്രോജക്റ്റ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് സാധ്യതകൾ പാർട്ട് ടൈമായിട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് താല്പര്യപ്പെട്ട് പോകാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചോളം, ആഗ്രഹിക്കുന്നവരെ സംബന്ധിക്കുന്നു അനുകൂല സമയം. എന്തിനാണ് പോകുന്നത്? പഠനത്തിനായിരിക്കാം, തൊഴിലിനായിരിക്കാം, ബിസിനസ്സിനായിരിക്കാം, ഏതിലായിരുന്നാലും മൂന്ന് വർഷത്തിനകത്ത് നല്ലൊരടിത്തറ ഉണ്ടാക്കാനും വിജയിക്കാനും പറ്റും. പക്ഷെ പോകുന്ന കാര്യത്തിൽ തടസ്സമുണ്ട്, അത് മാറണം. മിഡിൽ ഈസ്റ്റിലായിരിക്കാം, കാനഡയായിരിക്കാം, ഓസ്ട്രേലിയയായിരിക്കും, യു കെ, യു എസ്, എന്തായിരുന്നു പോകുന്ന കാര്യം അനുകൂലമാകണമെങ്കിൽ അതിന് മഹാപഞ്ചേശ്വരോപചാരം ജാതവേദസ മന്ത്രത്താൽ പഞ്ചദുർഗാ പൂജ ചെയ്തു ശ്രീ മഹാരാജരാജേശ്വരി യന്ത്രം ധരിക്കുകയോ അല്ലെങ്കിൽ സ്ഥാപിക്കുകയോ ചെയ്തു പോകും, വളരെ നല്ല മാറ്റമുണ്ട്. മൂന്നാമത്തെ കാര്യം, ഈ വിളിച്ചവേഷ ദൃഷ്ടിദോഷമുണ്ടെങ്കിൽ അതും കഴുകിക്കളയണം. അമൃത്, ചമത, എരുക്ക്, എള്ള്, കടുക്, കുരുമുളക്, നെയ്യ്, തേന്, തൈര് തുടങ്ങിയിട്ടുള്ള ദശദ്രവ്യങ്ങൾ അത് ഒഴിഞ്ഞ് അഗ്നിയെങ്കിലോ അല്ലെങ്കിൽ ഒഴുക്കുകയോ ചെയ്യണം. അഗ്നിയെങ്കിലാണെങ്കിൽ അഘോര കപചിത മന്ത്ര ഹോമം ചെയ്ത് തീർക്കുക. ഈ പറഞ്ഞ ബന്ധന, ശാപ, സ്തംഭന, ദോഷ നിവർത്തിക്ക് വളരെ ഉചിതമാണ്. അഘോര യന്ത്രം ദേഹരക്ഷയുടെ ധരിക്കുന്നതും വളരെ വിശേഷം. തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. പ്രത്യേകിച്ച് നോക്കുമ്പം ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്നിവിടെ ഈ വാരഭാരം തീരുന്നു. നമുക്ക് വീണ്ടും നല്ലൊരു വാരഭാരമായി നമുക്ക് അടുത്ത ആഴ്ച നേരിൽ. നമസ്കാരം.